പോറ്റി. ഓമനപ്പുഴ കടപ്പുറത്തെ മാധവൻ, മാധവിയായി വളർന്നൊരു മാധവൻ. പെൺപടയോടൊപ്പം വളർന്നു വന്നു അവൻ, പെണ്ണായി തന്നെ വളർന്നു വന്നു. മൂപ്പന്റെ മോളവൾ സുന്ദരി കോത, പഞ്ചമി പേരുപോലതിസുന്ദരി. മാധവനെന്ന മാധവി മാമി അവളുടെ നൃത്ത ഗുരുവായി. താളങ്ങൾ മുദ്രകൾ ഭാവങ്ങളായി, പിന്നെ അനുരാഗമായി ശൃംഗാരമായി. ആതുറയിൽ ഉണ്ടൊരു കൊച്ചു മുതലാളി, സ്വന്തമായി വോട്ടുള്ള വില്ലൻ മുതലാളി. പഞ്ചമി പെണ്ണിനെ സ്വപ്നവും കണ്ട് തീരാമോഹവുമായി കാത്തിരുന്നു. ആരോ പറഞ്ഞു കാര്യമറിഞ്ഞു മാധവനും പിന്നെ പഞ്ചമിയും. ആ കഥ തുറയിൽ പാടി നടക്കാനായി ആളെ വിലക്കെടുത്തു മുതലാളി. കഴിഞ്ഞിടവേ കടലിൽ പോയ മുക്കുവരെല്ലാം വെറും കയ്യാലെ മടങ്ങിയെത്തി. കടലമ്മ തീരെ കവിഞ്ഞതില്ല. തുറക്കാരെല്ലാം മൂപ്പൻ കുടിയിലെത്തി. സത്യപ്പലകതിരത്തു മൂപ്പ. പ്രായശ്ചിത്തം എന്തേലും ചെയ്തിടാം, കിടാങ്ങൾ വിശന്നു മരിച്ചു പോകും. ചെമ്പരത്തിൽ എത്തിവച്ച് നെയ്വിളക്കുതിരിയിട്ടും കൊളുത്തി വച്ച് സത്യപ്പലകയിൽ കവടി നിരത്തി നെറ്റിച്ചൊളിച്ചു ചൊല്ലി മൂപ്പൻ. ആണുമല്ല പെണ്ണുമല്ലാത്ത ജീവനെന്ന കരയിലുണ്ട്. മത്സ്യകന്യക ശാപം പേറിയ ജന്മം കടലിലേക്ക് തിരിച്ചയച്ചാൽ കരയിൽ ജീവിതം ശാന്തമാകും. എല്ലാ കണ്ണുകളും മാധവൻ നേർക്കുത്തിരിഞ്ഞു. മാധവൻ സ്തബ്ധനായി തരിച്ചു നിന്നു. സ്നേഹിച്ചു പോയതു കുറ്റമെങ്കിൽ മരണം അതിനുള്ള ശിക്ഷയാണോ? പിറ്റേന്നു നേരം പുലരും മുൻപേ മൂപ്പൻ കുടിലിൽ കല്യാണമേള. പഞ്ചമി എന്നു സത്യമറിഞ്ഞു മാധവനെ ചതിച്ചു കൊന്നതത്രേ. പുച്ഛിച്ചു തള്ളിയ പിതാവിനെയും ആട്ടിയ മുതലാളിയെയും പെണ്ണവൾ മങ്ങായം തണ്ടലകടിച്ച് സ്വയമേ ജീവൻ തെളിഞ്ഞുവല്ലോ. മൂപ്പന്റെ കുടിലിന് മുകളിൽ നിന്ന് ആവിയായി കുട്ടിയുറഞ്ഞു തുള്ളി. മാറും മുടിയുമായി മാവിയമ്മ, സംസാരയായി മാവിയമ്മ. അലറി വിളിച്ചു മാവിയമ്മ, തലയൊട്ടി വീർന്നു മരിച്ചു മൂപ്പൻ. നേരം കറുത്തു വെളുത്തപ്പോ കരയിലിരിക്കുന്നു മാമിയമ്മ. ആണല്ല പെണ്ണല്ല മാമിയമ്മ, ദൈവമായി മാറിയ മാമിയമ്മ. സത്യത്തിൻ നാമനാണ് മാമിയമ്മ, തുറയിലെ ദൈവമായി മാമിയമ്മ. തുറയിലെ ദൈവമായി മാമിയമ്മ.